Assalamualaikum, good evening. COVID update Safudyaram. In June 12, Kerala 78 cases undu. 36 Gulf nu vannadum, 31 വേറെ സ്റ്റേറ്റ് വന്നതും 10 സ്പ്രെഡ് ആയത്. അതിൽ തൃശ്ശൂരിൽ പോയി 4, മലപ്പുറം പോയി 4, ആലപ്പുഴ 13, പത്തനംതിട്ട 7, എറണാകുളം 5, പാലക്കാട് 5, കോഴിക്കോട് 4, കൊല്ലം 4, കാസർഗോഡ് 4, തിരുവനന്തപുരം 1, ഇടുക്കി 1, കോട്ടയം 3, കണ്ണൂർ 3. ഇന്ന് റിക്കവറീസ് 32 ഉണ്ട്. കൊല്ലം 7, പാലക്കാട് റിക്കവറീസ് 32 ഉണ്ട്. കൊല്ലം 7, പാലക്കാട് 6, ഇടുക്കി 4, എറണാകുളം 4, തൃശ്ശൂർ 4, കാസർഗോഡ് 2, തിരുവനന്തപുരം 1, കോട്ടയം 1. ഇന്ത്യയിൽ ടോട്ടൽ 2,98,000 കേസസ് ആയി. ഖത്തറിൽ ഇന്ന് 1,500 പോയിഞ്ഞത് പോസിറ്റീവും 1,965 റിക്കവറീസ് ഉണ്ട്. നേപ്പാളിൽ പോലീസ് ഷൂട്ടാക്കിയിട്ട് ഒരു ഇന്ത്യക്കാരൻ മരിച്ചിനി. പിന്നെ 3 ആൾക്കാർക്ക് കുറച്ചും കൊണ്ടിനി. ഇന്ന് നാട്ടിലെല്ലാം ജുമാ നിസ്കാരത്തിന് വേണ്ടി പള്ളി ഓപ്പൺ ആക്കിനി. ജൂൺ 8 തൃശ്ശൂരിൽ പെണ്ണുങ്ങൾ ചക്ക വലിക്കുമ്പോൾ ഷോക്ക് അടിച്ചിട്ട് അതിന് രക്ഷിക്കൊണ്ട് 3 പെണ്ണുങ്ങൾ വന്ന് അങ്ങനെ 3 പെണ്ണുങ്ങൾക്കും ഷോക്ക് അടിച്ച് അങ്ങനെ ലാസ്റ്റ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കിടാവ് വന്നിട്ടാണ് ഇങ്ങനെ രക്ഷിച്ചത്. അതുകൊണ്ട് നമ്മളെ കിടാക്കെല്ലാം ഇങ്ങനത്തെ ട്രിക്സ് എല്ലാം പഠിപ്പിച്ചിട്ട് കൊടുക്കണം. ഷോക്ക് അടിച്ചങ്ങനെ എന്താക്കണം. ഗുഡ് ഈവനിങ്.